ഹലോ മോളുസേ, ലെറ്റ്സ് ബ്രേക്കപ്പ്. അതെന്താണെന്നോ, അത് ഈ ഹരി അപ്പവും പോലെ കല്യാണം കഴിച്ചാൽ ശരിയാവത്തില്ല, പ്രേമിച്ച് കല്യാണം കഴിച്ചാൽ ശരിയാവത്തില്ല. എനിക്ക് ശിവാഞ്ജലി ആയാൽ മതി. ശിവാഞ്ജലി ആയാൽ മതി. അതാ അതുകൊണ്ടാ ഏ ശിവാഞ്ജലിയോടൊന്നും തോന്നല്ലേ മോളെ. ആ ആ അത് അതുകൊണ്ടാ അതുകൊണ്ടാ ശരിയാവില്ല. ശിവാഞ്ജലി ആകുമ്പോഴത്തേന് പൊളിയാണ്, അടിപൊളിയാണ്. ഏ അങ്ങനെ പറയുന്നത് അങ്ങനെ പറയും, എനിക്ക് അതായാൽ മതി. അതാ ലൈഫ് കിടിലമാണ്, അല്ലാതെ പ്രേമിച്ച് കല്യാണം കഴിച്ചാൽ പിന്നെ അതൊരു ഒരു ഒരു ഇതില്ല. ശിവാഞ്ജലിയാണ് ഉയിർ. ശിവാഞ്ജലി ഫാൻ അല്ലേ പുള്ളേ, വിട്ടുകളാ ബൈ. ഓ, ഈ ഒരു സീരിയല് കാരണം മനുഷ്യനെ പ്രേമിക്കാനും പ്രേമിച്ച് കല്യാണം കഴിക്കാനുമുള്ള സകലം മൂടും പോയി. കല്യാണക്കുറി ആദ്യമായിട്ട് കൊടുക്കുന്നത് സാന്ത്വനം വീട്ടിലെ ശിവരാമകൃഷ്ണന്റെ കൈ തന്നെ ആയിരിക്കണമെന്ന് ഞാൻ മനസ്സിൽ കുറിച്ചു വച്ചിരുന്നത്. കഴിക്കണമെന്ന് പറഞ്ഞ് ഏറ്റത്തി വന്ന് കരഞ്ഞു പറഞ്ഞതുകൊണ്ട് ഞാൻ കെട്ടിയത്. ഇങ്ങനെ നല്ല പിള്ളയായിട്ട് നിന്ന് എന്റെ മുമ്പിൽ അഭിനയിക്കൊന്നും വേണ്ട. നിങ്ങളെ ഈ ജന്മത്തിൽ ഞാൻ എന്റെ ഭർത്താവായിട്ട് കാണുമെന്നും കരുതണ്ട. ഇപ്പൊ നോക്കിയാലും ഐ മിസ് യുടെ ഐ ലവ് യുടെ എന്ന് വാ കൊണ്ട് പറഞ്ഞതുകൊണ്ട് സ്നേഹമുണ്ടെന്ന് അർത്ഥമുണ്ട്. ചിലർക്ക് സ്നേഹം ഉള്ളിലുണ്ടാവും, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിച്ചു എന്ന് വരില്ല. അതൊക്കെ അങ്ങ് മനസ്സിലാക്കണം. ശ്രദ്ധിക്കാതെ ഓരോന്നൊക്കെ ചെയ്താൽ ഇങ്ങനെയാവും ഉണ്ടാവുക. നിന്റെ ശ്രദ്ധയെ പറ്റി പറയാതിരിക്കുന്ന ആ ഭേദം. ആഴ്ചയിൽ രണ്ടു ദിവസം ജഗ്ഗും വെള്ളവും താഴെ തള്ളിയിടുന്ന ആളല്ലേ വെറുതെ മനുഷ്യനെ വിഷമിപ്പിക്കാനായിട്ട്. ഞാൻ കുളിച്ചിട്ടേ ചായ കുടിക്കാറുള്ളൂ. കുളിക്കാതെ ഒരു ചായ കുടിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല, എന്റെ ശീലം അതാ. കുളിക്കാതെ കുടിച്ച ചായ ദേഷ്യപ്പെടുവോ? ബർത്ത്ഡേ എന്നാന്ന് ചോദിച്ചാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ അറിയാമോ? പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. മനസ്സിന്റെ നന്മയിൽ എനിക്ക് വിശ്വാസമുണ്ട്, അതിനി എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ശിവാഞ്ജലിയാണ് ഉയിർ. മറ്റു ഡയലോഗ് കൂടി ഞാൻ പറഞ്ഞു. ശിവാഞ്ജലി ഫാൻ അല്ലേ പുള്ളേ, വിട്ടുകളാ ബൈ. ഓ, ഈ ഒരു സീരിയല് കാരണം മനുഷ്യനെ പ്രേമിക്കാനും പ്രേമിച്ച് കല്യാണം കഴിക്കാനുമുള്ള സകലം മൂടും പോയി. ആ